Hi friends, Test Travel Coach's പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഞാൻ ഇന്നൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. ഒന്ന് എറണാകുളം നോർത്ത് വരെ വന്നതാണ്. അപ്പോഴാണ് നമ്മുടെ കൊച്ചിൻ എയർഗൺസിലെ സുധീന്ദ്ര ചേട്ടൻ വിളിച്ചത്. അന്ന് പറഞ്ഞ ഗൺസ് വന്നിട്ടുണ്ട്, അതൊന്ന് വന്ന് നോക്കിയിട്ട് പോകാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഉമാറക്സ് കമ്പനിയുടെ 2 ഗൺസ് ഉണ്ട്. CO2 ഗണ്ണാണിത്. വേൾഡിൽ തന്നെ നല്ല ഡിമാൻഡുള്ള ഗൺസാണിത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാം. ഹായ് ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് 2 CO2 എയർ പിസ്റ്റലാണ്. BERETTA 92FS WALTHER CP88. നമ്മളിപ്പോൾ BERETTA 92FS ആണ് അൺബോക്സ് ചെയ്യുന്നത്. ഇതാണ് യുമാറക്സിൻ്റെ BERETTA 92FS മെയ്ഡ് ഇൻ ജർമ്മനി. 4.5 mm അല്ലെങ്കിൽ 0.177 കാലിബർ. ഇതിൻ്റെ പവർ സോഴ്സ് CO2 ക്യാപ്സ്യൂളാണ്. 8 ഷോട്ട് മാഗസിൻ കപ്പാസിറ്റി. മാക്സിമം എനർജി 3.5 ജൂൾസ്. Overall length 210 mm, barrel length 114.6 mm. BERETTA CO2 പിസ്റ്റൾസിന് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് യുമാറക്സിൻ്റെ ക്യാപ്സ്യൂളുണ്ട്, 2 റോട്ടറി മാഗസിനുണ്ട്, എലങ്കുണ്ട്, സ്ക്രൂസ് ടൈറ്റ് ചെയ്യാനും സൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും, പിന്നെ യൂസർ മാനുവലുണ്ട്. അടുത്തതായി നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് WALTHER CP88 .177 കാലിബർ. ഇതാണ് യുമാറക്സിൻ്റെ ജർമ്മൻ മെയ്ഡ് WALTHER CP88. ഇതിൻ്റെ പവർ സോഴ്സ് CO2 ക്യാപ്സ്യൂളാണ്. 8 ഷോട്ട് മാഗസിൻ കപ്പാസിറ്റി ഉണ്ട്. ഇതിൻ്റെ മാക്സിമം എനർജി 3.5 ജൂൾസ്. ഓവറോൾ ലെങ്ത് 180 mm, ബാരൽ ലെങ്ത് 19.9 mm. അപ്പോൾ WALTHER CP88ലും BERETTAയിലും പ്രൊവൈഡ് ചെയ്ത അതേ സെയിം ഐറ്റംസ് തന്നെയാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യണത്. ഇതുപോലെ തന്നെ ക്യാപ്സ്യൂളുണ്ട്, റോട്ടറി മാഗസിനുണ്ട്, എലങ്കുണ്ട്, പിന്നെ എൻ്റെ കമ്പനി കാറ്റലോഗും ഉണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ 2 പിസ്റ്റൾസ്. ഒന്ന് BERETTA 92FS, ഇത് വാൾത്തറിൻ്റെ CP88. രണ്ടും നല്ല പവർഫുൾ പിസ്റ്റൾസാണ്. നമുക്കത് പിടിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഒരു ഫീലിംഗ് നമുക്ക് മനസ്സിലാവുള്ളൂ. നല്ല പവർഫുള്ളാണ്, അതുപോലെ തന്നെ ലുക്കും ഒന്നും പറയാനില്ല. വാൾത്തറിൻ്റെ CP88 പിസ്റ്റളാണിത്. ഇതെങ്ങനെ ലോഡ് ചെയ്യണമെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് WALTHER CP88ൻ്റെ ലോഡിംഗ് പ്രോസസ്സാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഇതിനകത്ത് ആദ്യം തന്നെ നമ്മൾ ലോഡ് ചെയ്യുന്നതിന് മുമ്പേ നമ്മൾ ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 2 മോഡുണ്ട്. ഇപ്പോൾ തോക്ക് എപ്പോഴും സേഫ് മോഡിലായിട്ട് വേണം നമ്മളതിൻ്റെ പ്രോസസ്സ് തുടങ്ങാനായിട്ട്. ഇത് സേഫ് ആണോ അതേ ഫയറിംഗ് മോഡാണോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. ഇപ്പോൾ സേഫ് മോഡാണ്. അതിനുശേഷം ഇതിൻ്റെ റോട്ടറി മാഗ് ഇടുന്ന ആ ഒരു ഭാഗം നമ്മൾ ഓപ്പൺ ചെയ്യുന്നത് ഈ ഒരു സ്വിച്ചിലാണ്. ഈ സ്വിച്ച് നമ്മൾ താഴ്ത്തിയിട്ട് പ്രസ് ചെയ്യുക. അന്നേരം ഇതിങ്ങനെ ഓപ്പൺ ആവും. അതിനുശേഷം റോട്ടറി മാഗിനെ നിങ്ങൾ ആദ്യമേ പരിചയപ്പെട്ടതാണ്. ഇതാണ് റോട്ടറി മാഗ്. റോട്ടറി മാഗിൽ നമ്മൾ പെല്ലറ്റ്സ് ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാഗിൻ്റെ ഈ ഫ്ലവർ ഉള്ള ഭാഗത്ത് അവിടെ നിന്ന് വേണം നമ്മൾ പെല്ലറ്റ് ഫില്ല് ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു വെച്ചാൽ തിരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ഫ്ലവറുള്ള ഭാഗം തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഈ മാഗിൻ്റെ കറക്റ്റ് റൊട്ടേഷൻ അതിൻ്റെ ഉള്ളിൽ സംഭവിക്കില്ല. അതുകൊണ്ട് പെല്ലറ്റ് സ്റ്റക്ക് ആവാനും അതിനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് രീതി ചെയ്യുക. പെല്ലറ്റ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് മിസ്റ്റർ കുക്കിൻ്റെ ഫ്ലാറ്റ് ഹെഡ് പെല്ലറ്റാണ്. പെല്ലറ്റ് ഇൻസേർട്ട് ചെയ്യുന്നത് ഇങ്ങനെയാണ്. 8 റൗണ്ടിൻ്റെ മാഗസീനാണിത്. 8 പെല്ലറ്റ് നമുക്ക് ഇൻസേർട്ട് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ നമ്മൾ മാഗ് ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മാഗ് എങ്ങനെയാണ് തോക്കിൻ്റെ ഉള്ളിൽ വെക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ ഓപ്പൺ ആയിട്ടുള്ള ഭാഗത്ത് ഈ ഫ്ലവർ പൊസിഷൻ എന്നെ ഫേസ് ചെയ്തിരിക്കുന്ന രീതിയിൽ ഈ ഫ്ലവറുള്ള ഭാഗം ഞാൻ ഇൻസേർട്ട് ചെയ്യുകയാണ്. ഓക്കെ, അതിനുശേഷം തോക്കിൻ്റെ 2 സൈഡിലും ഫ്രണ്ട് ഭാഗത്തായിട്ട് ഗ്രിപ്പ് ഉണ്ട്. ആ ഗ്രിപ്പിൽ പിടിക്കുക, ക്ലോസ് ചെയ്യുക. ഇപ്പം നമ്മളിതിനകത്ത് റോട്ടറി മാഗ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനകത്ത് CO2 കാട്രിഡ്ജ്, അതായത് ഇതിൻ്റെ പവർ പ്ലാന്റ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അതിന് തന്നെ ആദ്യം നമുക്ക് വേണ്ടത് ഈ ഒരു ഭാഗത്താണ് തോക്കിൻ്റെ CO2 കാട്രിഡ്ജ് വരുന്നത്. ഈ ഒരു പൊസിഷനിൽ ഇങ്ങനെയാണ് തിരിക്കുക അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതിന് വേണ്ടി ഈ ഭാഗം നമുക്ക് ഓപ്പൺ ചെയ്യാം. അത് ഓപ്പൺ ചെയ്യാനുള്ള സ്വിച്ചാണിത്. ഈ സ്വിച്ച് നമ്മൾ പ്രസ് ചെയ്യുക.
ഇതിൻ്റെ ഉള്ളിൽ ത്രെഡ് ചെയ്യുന്നൊരു ഭാഗമുണ്ട്, അത് എപ്പോഴും ലൂസായിട്ടിരിക്കുമ്പോൾ വേണം നമ്മൾ കാറ്റേജ് അതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട്. അതിന് മുന്നേ തന്നെ ഇത് ലോക്കാണ്, ഇത് ഓപ്പൺ ചെയ്ത് വെക്കുക. കാറ്റേജ് അതിൻ്റെ ഉള്ളിൽ വെച്ചു. അതിനുശേഷം അത് ത്രെഡ് ചെയ്യുക. ത്രെഡ് നന്നായി ടൈറ്റായി കഴിയുമ്പോഴേക്കും കാറ്റേജ് അതിൻ്റെ ഉള്ളിൽ റൊട്ടേറ്റ് ചെയ്യാത്തൊരു ഭാഗത്ത് ടൈറ്റ് ചെയ്യണം. ഇപ്പോൾ പക്ക ടൈറ്റാണ്. ഈ ഒരു പൊസിഷൻ ഒരു സെമി ലോഡ് എന്നുള്ള രീതിയാണ്. നമ്മളിത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ്റേജ് ഡിസ്ചാർജായി തോക്ക് റെഡി ടു ഫയർ എന്നുള്ള രീതിയിലേക്കായി. നമുക്കിത് ക്ലോസ് ചെയ്യാം. ഇത് ഒരു കറക്റ്റ് രീതി വയ്ക്കുക, എന്നിട്ട് പ്രസ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്കിത് ഫയർ ചെയ്യേണ്ട ആ രീതിയിലേക്ക് നോക്കാം. അപ്പോൾ നമ്മളുടെ ഗൺ വന്നിട്ട് സെമി ലോഡിലാണ്. നമ്മളിത് ക്ലോസ് ചെയ്യുന്നതോടുകൂടി അത് ഫുൾ ലോഡിലേക്ക് ആവുകയാണ്. ഇനി നമ്മൾ ഈ സേഫ് മോഡിൽ നിന്ന് മാറ്റി ഫയർ മോഡിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ റെഡി ടു ഫയർ എന്നുള്ള മോഡിലായി. നമുക്കിത് വേണമെങ്കിൽ ഒന്ന് ഫയർ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ സേഫ് മോഡിൽ നിന്നുള്ളത് ഫയർ മോഡിലേക്ക് ആക്കുക. അപ്പോൾ അത് റെഡി ടു ഫയർ ആണ്. ഇപ്പോൾ ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ തോക്ക് പൊട്ടുന്നു. അപ്പോൾ നമ്മൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇന്ത്യൻ നിർമ്മിതമോ അതോ വിദേശ നിർമ്മിതമോ ആയ നോൺ ലൈസൻസ് ഗണ്ണുകളെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കൊച്ചിൻ എയർഗൺസുമായിട്ട് ബന്ധപ്പെടണം. അപ്പോൾ സുബിൻ ചേട്ടൻ ഉണ്ട് അവിടെ. സുബിൻ ചേട്ടൻ ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്യുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.